ഹലോ ഫ്രണ്ട്സ്, ഇത് ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. 3 പഴുത്ത ഏത്തപ്പഴം എടുത്ത് ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കണം. ഇതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. 4 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ കപ്പിന് 2 കപ്പ് ഗോതമ്പ് മാവാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. മൈദപ്പൊടി ആയാലും മതി. ആവശ്യത്തിന് പഞ്ചസാരയും 5-6 ഏലക്ക പൊടിച്ചത് കൂടി ചേർക്കാം. ഒരൽപ്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. ആവശ്യമെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴച്ചെടുക്കണം. മാവ് അധികമാകരുത്. ഇനി ഇതിൽ നിന്ന് അല്പം എടുത്ത് കട്ട്ലറ്റിൻ്റെയൊക്കെ ഷേപ്പിലാക്കി ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അധികം കട്ടി വേണ്ട. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ. പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൂത്തു പോകും, അകം വേഗത്തില്ല. ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും നല്ല പോലെ മൂക്കണം. രണ്ട് സൈഡും നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരാം. ബാക്കിയുള്ളത് കൂടി ഇതുപോലെ വറുത്തെടുക്കാം. നമ്മുടെ സ്നാക്ക് റെഡിയായിട്ടുണ്ട്. ഞാനിത് മുറിച്ച് കാണിക്കാം. ഇതാകം നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Please subscribe my channel.